हरे कृष्ण माता जी। ഹരേ കൃഷ്ണ മാതാജി, ഒന്നും കേൾക്കണില്ല. ഹരേ കൃഷ്ണ. ലൈവ് ഇടായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അതല്ലേ നമുക്ക് എടുക്കാനുള്ളത്? ഒന്നാമത്തെ അധ്യായം കഴിഞ്ഞില്ലേ നമ്മളുടെ? അതെ, കഴിഞ്ഞു മാതാജി. അധ്യായം 2 മുതല് ഗീതാ വിഷയ സംഗ്രഹം. താങ്ക് യു മാതാജി. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. അപ്പൊ അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഒന്നാമത്തെ അധ്യായം നമ്മള് എന്തായിരുന്നു? അർജുന വിഷാദ യോഗം. അപ്പൊ അർജുനൻ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? അർജുനൻ സഞ്ജയൻ പറയുണ്ടായിരുന്നു അല്ലെ, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് എന്താണ് വില്ലും ശരങ്ങളും താഴെ വെച്ച് ഇരിക്കുകയാണ് രണാങ്കണത്തില്. വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായിട്ട് തേരിലിരിക്കുകയാണ് ആര്? അർജുനൻ. അപ്പൊ രണ്ടാമത്തെ അധ്യായത്തില് സഞ്ജയനാണ് രണ്ടാമത്തെ അധ്യായത്തിലെ ശ്ലോകം തുടങ്ങുന്നത്. നമുക്ക് നോക്കാം. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അതിന്റെ ഒരു സമ്മറി പറയാണ്. കൂടുതൽ സംശയങ്ങൾ അർജുനന്റെ 2 ഒന്നാമത്തെ തൊട്ട് 10 വരെയുള്ള ശ്ലോകങ്ങൾ. സൈന്യത്തെ നിരീക്ഷിക്കുന്നതിലൂടെ അർജുനന്റെ നിരാശ. പിന്നെ 11 തൊട്ട് 30 വരെ ഭഗവാൻ എന്താണ്? ജ്ഞാനം പറഞ്ഞു കൊടുക്കാണ്. പിന്നെ ആത്മാവിനെ കുറിച്ചും അതീന്ദ്രിയമായിട്ടുള്ള അറിവ് കൊടുക്കുന്നു. 31 മുതൽ 37 വരെ ഭൗതിക ആസ്വാദനത്തോടെ തന്റെ കർത്തവ്യം നിർവഹിക്കാൻ കൃഷ്ണൻ അർജുനനെ വശീകരിക്കുന്നു. ബുദ്ധിയോഗത്തിലേക്കുള്ള സംക്രമണം 38, 39 ശ്ലോകത്തിലൂടെ. സകാമകർമ്മത്തിൽ ആസ്വാദനത്തിനുള്ള പ്രവർത്തനം നൈഷ്കർമ്മ്യ കർമ്മയോഗയിലൂടെ. പിന്നെ ബുദ്ധിയോഗത്തെ കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുന്നു 40 മുതൽ 53 വരെയുള്ള ശ്ലോകങ്ങളില്. 54 ശ്ലോകത്തിൽ ആത്മജ്ഞാനമുള്ള ഒരാളെ എങ്ങനെ തിരിച്ചറിയാമെന്ന് പറയുന്നു. 55 തൊട്ട് 72 വരെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഗുണങ്ങളും ബോധവും ഭഗവാൻ വിശദീകരിച്ചു കൊടുക്കാണ്. ജസ്റ്റ് ഒന്ന് പറയാണ്. സ്വന്തം ധാരണയനുസരിച്ച് നിരീക്ഷിക്കുന്നതിന് പലപ്പോഴും നിരാശയിലേക്കാണ് നയിക്കുന്നുണ്ടാവുന്നത്. തെറ്റായ സ്ഥാനത്ത് അശ്രദ്ധയും ശ്രദ്ധക്കുറവ്, അവഗണനയുടെ പ്രവൃത്തി. 4 തരം ന്യൂനതകൾ ഇതിൽ മെയിനായിട്ട് വരുന്ന ഒരു മനുഷ്യരുടെ 4 തരം ന്യൂനതകൾ പറയുന്നത് എങ്ങനെയാണ്? സാധാരണക്കാരന് എപ്പോഴും എന്ത് പറ്റും? തെറ്റ് പറ്റും എന്തായാലും. പിന്നെ അയാള് നിസ്സംശയം മായാമുക്തനാണ്. എപ്പോഴും മായയ്ക്ക് അടിമപ്പെട്ട് നിൽക്കുന്നതാണ് ആര്? സാധാരണ നമ്മൾ മനുഷ്യരെല്ലാവരും. അയാൾക്ക് മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണത ഉണ്ട്. മനുഷ്യർക്ക് എന്താണ്? മറ്റുള്ളവരെ ചതിക്കാനുള്ള ഒരു പ്രവണത മനുഷ്യർക്കുണ്ട്. ഇന്ദ്രിയങ്ങളുടെ അപൂർണത കാരണം അയാൾ എപ്പോഴും എങ്ങനെയാണ്? പരിമിതനാണ്. അപ്പൊ മനുഷ്യർക്കുള്ള
നമുക്കുള്ള 4 ന്യൂനതകൾ ഏതൊക്കെയാണ്? എപ്പോഴും നമുക്ക് തെറ്റ് പറ്റിക്കൊണ്ടിരിക്കും, തെറ്റ് നമ്മൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ മായയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ ചതിക്കാനുള്ള ഒരു പ്രവണത നമുക്കുണ്ട്. ഇന്ദ്രിയങ്ങളുടെ അപൂർണത കാരണം നമ്മൾ എപ്പോഴും എങ്ങനെയാണ്? പരിമിതനാണ്. അപ്പൊ 4 ന്യൂനതകളാണ് ഒരു മനുഷ്യന്റെ. എന്തായാലും തെറ്റ് പറ്റാൻ സാധ്യതയുണ്ട്. നമ്മൾ മായയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നവനാണ്. മായാമുഗ്ധനാണ് നമ്മൾ. മറ്റുള്ളവരെ ചതിക്കാനുള്ള ഒരു പ്രവണത നമ്മളിലുണ്ട്. അതുപോലെ തന്നെ ഈ അപൂർണത കാരണം, ഇന്ദ്രിയങ്ങളുടെ അപൂർണത കാരണം പരിമിതിയുണ്ട് നമുക്ക്. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഒന്നാമത്തെ ലെവലിൽ നമ്മൾ പഠിച്ചപ്പോ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ആപ്പിളിന്റെ ഒരു ഭാഗം മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് തിരിച്ചു വെച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. അതെന്തുകൊണ്ടാണ്? നമ്മളെ ഇന്ദ്രിയങ്ങൾ അപൂർണതയാണ് അല്ലെ. ഒരു സൈഡേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കത് മുഴുവനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അത് നമ്മളുടെ ഒരു എന്താ പറയാ, ഒരു ക്വാളിറ്റി അല്ല, നമ്മളൊരു ഡിമെറിറ്റ് ആണ്, നമുക്ക് ഉണ്ടാവുന്ന ഒരു ന്യൂനതയാണ്. അത് നമ്മളുടെ ലിമിറ്റേഷൻ ആണ് മനുഷ്യന്റെ, അത് ഇന്ദ്രിയങ്ങൾക്കുള്ള. പിന്നെ മറ്റുള്ളവരെ ചതിക്കാനുള്ള ഒരു പ്രവണത നമുക്കുള്ളതാണ്. പിന്നെ നമ്മൾ മായയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. കാരണം നമുക്കറിയാം, ഭഗവാന്റെ ഒരു അംശമാണ് നമ്മൾ. ഈ ഭൗതിക ലോകത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? ഈ ത്രിഗുണങ്ങളിൽ പെട്ടുകൊണ്ട് നമുക്ക് മായയ്ക്ക് അടിമപ്പെട്ട് നമ്മളെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകുന്നത്. അതുവരെ നമ്മൾ എങ്ങനെയാണ്? നമ്മള് പരിശുദ്ധിയുള്ളവരാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ വന്നതിന് ശേഷം ഈ മായയ്ക്ക് അടിമപ്പെട്ടുകൊണ്ടാണ് ഈ ത്രിഗുണങ്ങളാൽ നമ്മൾ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സാധാരണ മനുഷ്യർക്ക് എപ്പോഴും തെറ്റ് പറ്റുന്നവരാണ്. ഇപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശിച്ചു തന്നാലും. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കാനുള്ള യോഗ്യത 2:7 ശ്ലോകം, ഇത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് ശ്ലോകത്തിലോട്ട് കടക്കാം. ശ്ലോകത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് അധ്യായം 2 ഗീതാവിഷയ സംഗ്രഹം എന്നാണ് പറയുന്നത് അല്ലെ. ഗീതാവിഷയ സംഗ്രഹം എന്ന് പറഞ്ഞാല് ഈ ഭഗവത്ഗീതയുടെ ഈ 18 അധ്യായത്തിന്റെ ഒരു സമ്മറി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം നമുക്കറിയാം, ആദ്യത്തെ 6 അധ്യായം നമ്മള് കർമ്മയോഗം, പിന്നത്തെ 6 അധ്യായം നമ്മൾ ജ്ഞാനയോഗം, ലാസ്റ്റ് 6 അധ്യായം ഭക്തിയോഗം, ജ്ഞാനയോഗം, അങ്ങനെയാണ് 6 അധ്യായം പോകുന്നത്. അപ്പൊ ആദ്യത്തെ കർമ്മയോഗം, പിന്നെ വന്നിട്ട് ഭക്തിയോഗം, ലാസ്റ്റ് വന്നിട്ട് ജ്ഞാനയോഗം. അങ്ങനെയാണ് നമ്മൾ ഈ 18 അധ്യായത്തിന് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു അധ്യായത്തിൽ, ഈ 2ാമത്തെ അധ്യായത്തില് ഭഗവാൻ ഭക്തിയോഗത്തെ കുറിച്ചും ജ്ഞാനയോഗത്തെ കുറിച്ചും പിന്നെ കർമ്മയോഗത്തെ കുറിച്ചും ആർക്ക് ഉപദേശിക്കാണ്? അർജുനന് ഉപദേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അധ്യായത്തിന് നമുക്ക് ഗീതാവിഷയ സംഗ്രഹം നമുക്ക് പറയാനായിട്ട് സാധിക്കും. 2ാമത്തെ അധ്യായത്തിന്. അപ്പൊ ഫസ്റ്റത്തെ അധ്യായത്തില് യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ 5 കാരണങ്ങൾ പറഞ്ഞിരുന്നു. ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും പറയാൻ സാധിക്കോ? 1ാമത്തെ അധ്യായത്തില് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് പറഞ്ഞ ആ 5 കാരണങ്ങള് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ബന്ധുക്കളെ നേരിടാൻ വിഷമം, സ്വന്തം കൂടപ്പിറപ്പുകളും അവരൊക്കെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ അവരെ കണ്ടപ്പം അർജുനന് ആകെ തളർച്ച വന്നു, കയ്യും കാലൊക്കെ തളർന്നു. അതിന് നമ്മൾ ഓരോരോ പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഇല്ല, മറന്നുപോയോ? അതൊക്കെ ഒരാഴ്ച കഴിഞ്ഞപ്പോ ബുക്ക് വായിച്ചില്ല എല്ലാവരും? അതായത് ഒന്ന് നമ്മള് ഏതാ പറഞ്ഞത്? മൃദുല ഹൃദയത്വം. ഒരു പോയിന്റ് ഏതായിരുന്നു? നമ്മളുടെ മൃദുല ഹൃദയത്വമായിരുന്നു ഒരു പോയിന്റ് പറഞ്ഞത്. പിന്നെ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് നമ്മൾ ആ സുഖങ്ങളൊക്കെ അനുഭവിച്ചത് കാണാൻ ആളില്ല എന്ന് പറഞ്ഞു. പിന്നെ പാപമായിരിക്കും എന്ന് പറഞ്ഞു. ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാൽ പാപമായിരിക്കും ഫലം എന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? പിന്നെ വേറൊരു പോയിന്റ് നമ്മൾ പറഞ്ഞത് കുടുംബ പാരമ്പര്യം, പിന്നെ തീരുമാനമെടുക്കാനുള്ള കഴിവില്ലായ്മ. ഇതാണ് ഈ 5 പോയിന്റാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ 5 കാരണങ്ങൾ പറഞ്ഞു. ഈ 5 കാരണങ്ങളില് ഇതില് തീരുമാനമെടുക്കാനത്തെ കഴിഞ്ഞ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണല്ലോ 5ാമത്തെ പോയിന്റ് വരുന്നത്. ഈ കാര്യങ്ങൾക്ക് മുഴുവനും ഭഗവാൻ ഇതില് അർജുനന് മറുപടി പറഞ്ഞു കൊടുക്കാണ്. ഓരോ കാരണങ്ങളും എങ്ങനെയാണ്. ഫസ്റ്റത്തെ പോയിന്റ് പറഞ്ഞത് എന്താണ്? മൃദുല ഹൃദയത്വം. അർജുനന് എല്ലാവരും വധിച്ചു കഴിഞ്ഞാലുള്ള പ്രയാസം. അർജുനൻ ഒരു ഭക്തനായതുകൊണ്ട് ഭക്തന്മാർക്ക് ഉണ്ടാവുന്ന ഒരു പ്രത്യേകതയാണ് അല്ലെ. എല്ലാവരോടും ഭയങ്കര സിമ്പതിയും സഹതാപമൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ആ ഒരു കാര്യം പറയുണ്ടായിരുന്നു. അപ്പൊ അത് ആ പോയിന്റുകള് അർജുനൻ പറഞ്ഞ ഓരോ പോയിന്റിനും
ഭഗവാൻ എന്താണ് ഇവിടെ കൗണ്ടർ കൊടുക്കുന്നുണ്ട്. ഭഗവാൻ എല്ലാത്തിനും നീ ഈ പറഞ്ഞതിന് ഇങ്ങനെ ചെയ്ത ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഓരോരോ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ. ആ 5 പോയിന്റിന്റെ ബേസിലാണ് നമ്മൾ രണ്ടാമത്തെ അധ്യായം നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് ശ്ലോകം ഇതിലിപ്പ ഇല്ല, ഈ സ്ലൈഡിലില്ല. അതുകൊണ്ട് ഞാൻ ശ്ലോകം വായിക്കാം. ശ്ലോകം വായിക്കാൻ താല്പര്യം ഉണ്ടാർക്കെങ്കിലും? ഹരേ കൃഷ്ണ. വായിക്കാം മാതാജി, വായിക്കാം. ഓരോരുത്തരായിട്ട് ഓരോ ശ്ലോകവും വിവർത്തനം വായിച്ചോളുന്ന ഏകാദശി അല്ലേ, അപ്പൊ വായിക്കാത്തവർക്ക് വായിക്കാം. അപ്പൊ ഒന്ന് ഫസ്റ്റ് ശ്ലോകവും വിവർത്തനം വായിക്കുക, മാറി മാറി വായിച്ചോളൂ. അഥ ദ്വിതീയോധ്യായഃ ഗീതാ വിഷയസംഗ്രഹ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. വിവർത്തനം. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. വിവർത്തനം ബാക്കി എന്റെ കയ്യിൽ ഇല്ല കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ സഞ്ജയം പറയാണ് അല്ലെ, അങ്ങനെ കരുണാർത്ഥനായ അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആര് പറയാണ് ഇവിടെ? സഞ്ജയൻ പറയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞിരുന്നത്? ആത്മാവിൽ ശാശ്വതമായിട്ടുള്ള ഒരു അനുകമ്പ, ആത്മസാക്ഷാത്കാരം എന്താണെന്ന് പറയുന്നതാണ് ഇവിടെ. ശാശ്വതമായിട്ടുള്ള, അതായത് ആത്മാവിന്റെ ഇത് വരാൻ കാരണം എന്താണ്? അജ്ഞാനത്തിന്റെ ഒരു ലക്ഷണമായിട്ടാണ് പറയുന്നത് അല്ലെ. കാരണം നമുക്ക് ഈ ഒരു അനുകമ്പ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ഒരു അജ്ഞാനം കൊണ്ടാണ് നമുക്ക് ഇത് ഉണ്ടാകുന്നതാണെന്ന് പറയുന്നത്. ഇവിടെ മധുസൂദന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മധുസൂദന എന്ന് പറയാൻ കാരണം എന്താണ്? മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാൻ എന്തെന്ന് പറയുന്നുണ്ട്? മധുസൂദന എന്ന് ഭഗവാനെ പറയുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഈ മധു എന്ന രാക്ഷസനെ വധിച്ച പോലെ തന്നെ ഈ വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കാനായിട്ടാണ് ഇവിടെ എന്തെന്ന് ഭഗവാനെ സംബോധന ചെയ്യുന്നത്? മധുസൂദൻ എന്ന് സംബോധന ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വ്യാമോഹം എന്നൊരു അസുരനെ നശിപ്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ മുങ്ങിപ്പോകാൻ പോകുന്ന ഒരാളുടെ ഉടുപ്പിനോട് കരുണ കാട്ടുന്നത് എന്താണ്? ഒരു ബുദ്ധിശൂന്യതയാണ്. ഉടുപ്പിനോട് കരുണ കാട്ടിയിട്ട് യാതൊരു കാര്യമില്ല, അയാളെയാണ് നമ്മൾ രക്ഷിക്കേണ്ടത്. അജ്ഞാനം കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു അധ്യായത്തില് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ ഭൗതിക ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചിട്ട് ഉള്ളൊരു പഠനം നടത്തിയിട്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ് ഈ ഒരു അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. അടുത്ത ശ്ലോകത്തിലാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. വേറെ ആരെങ്കിലും വായിച്ചോളൂ. വായിക്കുന്നുണ്ടോ? ശ്രീ ഭഗവാനുവാച കൃതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യദിഷ്ടം അസ്വർഗ്യം അകീർത്തികരമർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണല്ലേ. ഭഗവാൻ പറയുന്ന ആദ്യത്തെ ശ്ലോകമാണിത്. ഈ ഭഗവത്ഗീതയില് ഭഗവാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ശ്ലോകമാണിത്. ഫസ്റ്റ് ശ്ലോകം ഇതാണ്. ഭഗവാൻ എന്താ പറയുന്നത്? അർജുനനോട് ചോദിക്കാണ്, നിനക്ക് എവിടെ നിന്നാണ് ഇങ്ങനത്തെ ഒരു മാലിന്യം വന്നു പെട്ടെന്ന് അല്ലെ? കാരണം ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് യോജിച്ചതല്ല ഇതൊന്നും. ഇതൊക്കെ എവിടേക്കാണ് നയിക്കുന്നത്? നിന്നെ ഉപരിലോകങ്ങളിലേക്കല്ല നീ എത്തുന്നത്. നീ ഇതൊക്കെ നിനക്ക് അകീർത്തിയിലേക്കാണ് നിന്നത് കൊണ്ടുപോകുന്നത്. നിന്റെ കീർത്തി നഷ്ടപ്പെടാണ് ചെയ്യണമെന്നാ പറയുന്നത്. കാരണം അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ക്ഷത്രിയ ധർമ്മം. അപ്പൊ യുദ്ധം ചെയ്യാതെ മാറി നിന്നു കഴിഞ്ഞാൽ അർജുനൻ എല്ലാവരും എന്ത് പറഞ്ഞു പരിഹസിക്കും? അർജുനന് യുദ്ധം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള രീതി അർജുനന്റെ കീർത്തി നഷ്ടപ്പെടും. അവിടെ അർജുനനെ മോശമായിട്ടായിരിക്കും എല്ലാവരും ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് അർജുനനോട് ഭഗവാൻ പറയാണ്, ഇത് നിന്നെ അകീർത്തിയിലേക്കാണ് നയിക്കുക. നിനക്ക് ഉപരിലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. കാരണം നമുക്കറിയാം യുദ്ധം വരുമ്പോ എങ്ങനെയാണ്? ക്ഷത്രിയന്മാരുടെ ഒരു ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. രാജ്യത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യണം. അപ്പൊ യുദ്ധത്തില് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ഉപരിലോകങ്ങളിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കും. ഉപരിലോകങ്ങളിലേക്ക് പോകാം. പക്ഷെ ഇങ്ങനെ നീ ചിന്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഉപരിലോകങ്ങളിലേക്കൊന്നും നിനക്ക് എത്താൻ സാധിക്കില്ല. കാരണം മരണപ്പെട്ടു കഴിഞ്ഞാൽ നിനക്ക് എന്താ സംഭവിക്കണം? നിന്നെല്ലാവരും നിന്റെ കീർത്തി നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. നിന്നെല്ലാവരും എന്തായിട്ട് പറയാണ് ചെയ്യുന്നത്? നിന്നെല്ലാവരും ഒരു മോശമായിട്ടായിരിക്കും നിന്നെ ചിത്രീകരിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ
ഭഗവാൻ ആരോട് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുകയാണ്, യുദ്ധം ചെയ്യില്ല എന്ന് തീരുമാനിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അർജുനന്റെ ബന്ധുക്കളെയും കുടുംബത്തിലുള്ള മിത്രങ്ങളെയൊക്കെ കണ്ടപ്പോ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ തേര് കൊണ്ട് നിർത്താൻ പറഞ്ഞു, നിർത്തി കൊടുത്തപ്പോ തന്റെ ബന്ധുമിത്രാദികളെയും കുടുംബക്കാരെയൊക്കെ കണ്ടപ്പോ എന്താ സംഭവിക്കുന്നത്? അർജുനന് യുദ്ധം ചെയ്യാനായിട്ട് തോന്നുന്നില്ല. അവരോടുള്ള ഒരു സഹതാപം കൊണ്ട് യുദ്ധം ചെയ്യാനായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് ഇങ്ങനത്തെ രീതിയിൽ സംസാരിക്കേണ്ടതായിട്ട് പറയേണ്ടി വരുന്നത്. അപ്പൊ പരമസത്യത്തിന്റെ ഭാവങ്ങളെ കുറിച്ച് പറയാണ്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഇനി അപ്പൊ ഭഗവാൻ ഇതില് നിരപേക്ഷ സത്യത്തെ 3 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമാത്മാ സാക്ഷാത്കാരം നടത്താനായിട്ട് നമുക്ക് സാധിക്കും. അതിന് എങ്ങനെയാണ് പറയുന്നത്? ഭഗവാൻ ഫസ്റ്റ് ഭഗവാൻ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ 3 തരത്തിൽ ഭഗവാനെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ആ പരമസത്യത്തെ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഒന്ന് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മന്റെ രൂപത്തിൽ ബ്രഹ്മത്തിൽ ഭഗവാനെ ലയിക്കാൻ എങ്ങനെയാ പറ്റണത്? ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരു ജ്യോതിസിൽ ലയിക്കുക എന്നാണ് അർത്ഥം. ഭഗവാനൊരു നിരാകാരവാദികള്, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പൊ അവരിൽ എന്താണ്? അവര് ഭഗവാന്റെ പ്രകാശത്തിലാണ് അതിൽ ലയിച്ചു പോകുന്നത്. അപ്പൊ അവര് ഭഗവാനൊരു രൂപമില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഈ മായാവാദികള് നിരാകാരത്തിൽ വിശ്വസിക്കുന്ന, ഭഗവാൻ ഒരു ആകാരമില്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ട് അവര് ഭഗവാന്റെ ആ ഒരു ജ്യോതിസില്, ഒരു പ്രകാശത്തിലേക്കാണ് ലയിക്കുന്നത്. രണ്ടാമത്തെ വന്നിട്ട് എന്താണ്? ബ്രഹ്മസാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരത്തില് ഭഗവാനെ എല്ലാവരുടെ ഹൃദയത്തിലിരിക്കുന്ന ചതുർഭുജ രൂപത്തിലുള്ള ശംഖ് ചക്ര ഗദാപത്മത്തോടു കൂടിയ പരമാത്മാ രൂപത്തില് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാനിലേക്ക് സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് പരമാത്മാ സാക്ഷാത്കാരം. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുക. അത് ധ്യാനത്തിലൂടെയാണ് അത് നടക്കുന്നത്. അപ്പൊ അത് കുറെ വർഷം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ആ ഒരു ധ്യാനം നമ്മൾ ചെയ്യേണ്ടി വരും. ആ ധ്യാനത്തിലൂടെ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. മൂന്നാമത്തേതാണ് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കാണ്. ഭക്തന്മാരെപ്പോഴും ഭഗവത് സാക്ഷാത്കാരത്തിനാണ് ശ്രമിക്കുന്നത്. കാരണം ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ കലിയുഗത്തില് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ 3 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറയണത്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിന് സാക്ഷാത്കാരം നേടാം. ഇപ്പൊ കാരണം അർജുനൻ ഇപ്പൊ എന്താ പറഞ്ഞത്? ഇവരായിട്ടൊന്നും യുദ്ധം ചെയ്യാനായിട്ട് ആവശ്യമില്ല, ഇവരൊന്നും വധിക്കുന്ന താല്പര്യമില്ല എന്നാണ് പറയുന്നത്. യുദ്ധം ചെയ്യണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആത്മാവിനെ സാക്ഷാത്കാരം ചെയ്തു കൊടുക്കുക. ആത്മാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ഒരു അംശമാണ്. ഭഗവാനിൽ നിന്ന് വന്നതാണ് ആത്മാവ്. ഈ ഭൗതിക ലോകത്തിൽ കടന്നതിന് ശേഷം അതിനെന്ത് സംഭവിക്കുകയാണ്? ഈ ഭൗതിക ലോകത്തിന്റെ ഈ മാലിന്യങ്ങൾ പെട്ടുകൊണ്ട് അത് അതിന്റെ മൂലസ്വരൂപത്തെ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മാവിന് എവിടെ നിന്ന് വന്നെന്നോ ഞാൻ ആരുടെ നിന്ന് വന്നതാണ് എന്താണെന്നൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. ആത്മാവിന് മനസ്സിലാകുന്നില്ല. അപ്പൊ ആ ആത്മാവിനെ അതിന്റെ സാക്ഷാത്കാരം എവിടെ നിന്നാണ് വന്നത്, ആ ഒരു ആത്മസാക്ഷാത്കാരത്തിലേക്ക് നേടിക്കൊടുക്കുക എന്നുള്ളതാണ് ആർക്ക് ചെയ്യാൻ സാധിക്കുക? നമുക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് 3 തരത്തിൽ ആത്മസാക്ഷാത്കാരം നടത്താനായിട്ട് സാധിക്കും. ഒന്ന് ബ്രഹ്മത്തിലൂടെ, പരമാത്മാവിലൂടെ, പിന്നെ ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ. അപ്പൊ 3 തരത്തില് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് ബ്രഹ്മത്തിൽ പോയി ലയിക്കുക. അപ്പൊ ബ്രഹ്മത്തിൽ പോയി ലയിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു ജ്യോതിസ്, ഒരു പ്രകാശത്തിൽ ലയിക്കുന്നതിനാണ് നമ്മള് ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയുന്നത്. രണ്ടാമത്തെ വന്നിട്ട് എന്ത് സാക്ഷാത്കാരാണ്? പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാനൊരു പരമാത്മാ രൂപത്തിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സാക്ഷാത്കാരത്തിന് ചെയ്താണ് ഭഗവാനെ ശംഖ് ചക്ര ഗദാപത്മത്തിലുള്ള ആ രൂപത്തിൽ ഭഗവാനെ ധ്യാനിക്കുക. അപ്പൊ നമ്മളുടെ എല്ലാവരുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവ്, ആ പരമാത്മാവിനെ ധ്യാനിച്ച് സാക്ഷാത്കാരം നേടുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. അതിന് കുറെ വർഷങ്ങൾ നമുക്ക് ആവശ്യമായിട്ട് വരും. മൂന്നാമത്തേതാണ് എന്ത് സാക്ഷാത്കാരം വരുന്നത്? ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം
ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഭക്തന്മാരെപ്പോഴും എന്താണ് ചെയ്യുന്നത്? ഭഗവാനെ സാക്ഷാത്കരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറഞ്ഞതിന് എക്സാമ്പിൾ നമുക്ക് ഇതിനെ ഉപമിച്ചിരിക്കുന്നത് സൂര്യനോടാണ്. സൂര്യപ്രകാശത്തിനോടും സൂര്യന്റെ ഉപരിതലത്തിനോടും സൂര്യഗ്രഹത്തിനോടും കൂടി ഇത് ഉപമിച്ചിരിക്കുകയാണ്. അപ്പൊ സൂര്യപ്രകാശം എന്തിനാണ് ബ്രഹ്മത്തിനോട് ഉപമിച്ചു കഴിഞ്ഞാല് നമുക്ക് സൂര്യന്റെ ഒരു പ്രകാശം മനസ്സിലാകുന്നല്ലാതെ അതിന്റെ ഉറവിടം എവിടെ നിന്നാണെന്നോ അതിന്റെ ദേവൻ ഉണ്ടെന്നോ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അതേപോലെയാണ് ബ്രഹ്മത്തിനെ കുറിച്ച് പറയുന്നത്. സൂര്യത്തിന്റെ ഉപരിതലം എന്ന് പറഞ്ഞാലോ അപ്പോഴും നമുക്ക് സൂര്യദേവനെ നമുക്കറിയാൻ സാധിക്കുന്നില്ല. കുറച്ചും കൂടി സൂര്യപ്രകാശത്തിനേക്കാളും കുറച്ചും കൂടി നമുക്ക് മനസ്സിലാവും സൂര്യന് ഒരു ഉപരിതലം. അതാണ് നമ്മൾ പറയുന്നത് പരമാത്മാ സാക്ഷാത്കാരം. പക്ഷെ സൂര്യഗ്രഹത്തെ കുറിച്ച് അറിയാൻ സാധിച്ചു കഴിഞ്ഞാല് ഭഗവത് സാക്ഷാത്കാരത്തെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് അവിടെ ഒരു ദേവൻ ഉണ്ടെന്നും ആ ദേവനെ സേവിക്കാനും നമുക്ക് സാധിക്കും. അതാണ് എന്ത് പറയുന്നത്? ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ പറയുന്നത്. അപ്പൊ 3 തരത്തില് നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പൊ ഈ ഭഗവത് സാക്ഷാത്കാരം ചെയ്യുമ്പോൾ ഭഗവാൻ ആരാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഭഗവാൻ ആരാണ്? ഭഗവാൻ എന്ന് പറയുന്നത് പരാശര മഹർഷി, സംസ്കൃതത്തിലുള്ളൊരു വേർഡാണ് എന്ത് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന ഒരു ഡെഫിനേഷൻ ഉണ്ട്. എന്താണ്? കുറെ സമ്പത്തും ശക്തിയും യശസ്സും ജ്ഞാനവും ത്യാഗവും വൈരാഗ്യം ഇതൊക്കെ പറയണത് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് ആര്? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ. അപ്പൊ പരാശര മഹർഷി നൽകിയിരിക്കുന്ന ഒരു ഡെഫിനേഷനാണ് ഭഗവാൻ എന്നുള്ളൊരു വേർഡിന്. ഭഗവാൻ എന്ന് പറഞ്ഞ 6 ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നത്. അതായത് ഏതൊക്കെയാണ്? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഈ 6 ഗുണങ്ങളും ആരിലുണ്ടോ അവരാരാണ് ഭഗവാൻ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത് സാക്ഷാത്കാരത്തിന് നമുക്ക് പറയാം ഭഗവത് സാക്ഷാത്കാരാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഒരു ഡെഫിനേഷൻ നമുക്കിവിടെ പറയണം. ഭഗവാൻ എന്നൊരു വേർഡ് സംസ്കൃതത്തിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അതിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന ഒരു ഡെഫിനേഷൻ ആണ് നമ്മൾ ഈ പറഞ്ഞ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഈ 6 ഗുണങ്ങള് ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നതാണ് ആരില്? ഭഗവാനില്. അതുകൊണ്ട് നമുക്ക് ഭഗവാൻ എന്ന് വിളിക്കാം. ഈ 6 ഗുണങ്ങളും എല്ലാതും ഒരാളിൽ ഉണ്ടെങ്കിൽ ആ വ്യക്തി ഭഗവാനാണ്. നമുക്കറിയാം ചിലവരിൽ കുറെ സൗന്ദര്യം ഉണ്ടാവും, ചിലർക്ക് കുറെ യശസ് ഉണ്ടാവും, ചിലർക്ക് കുറെ ജ്ഞാനം ഉണ്ടാവും, സമ്പത്ത് ഉണ്ടാവും. പക്ഷെ ഇതെല്ലാതും കൂടി ഒരുമിച്ച് ആരിൽ ഉണ്ടാവുള്ളൂ? ഭഗവാനിൽ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന് നമുക്കറിയാം എന്തിൽ പറയുന്നത് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് അല്ലെ? ഭഗവാൻ എന്ന് പറഞ്ഞ ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് പറയുന്നത്. അത് ഭഗവാന് തുല്യനായിട്ടോ ഭഗവാൻ ഉത്കൃഷ്ടനായിട്ടോ വേറൊരാളും ഇല്ല. ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന ആദ്യ ഭഗവാനാണ് ആര്? കൃഷ്ണൻ. സർവകാരണങ്ങൾക്കും കാരണമാണ് അദ്ദേഹം എന്ന് പറയുന്നത്. ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഹരേ കൃഷ്ണ. മാതാജി അറ്റൻഡൻസിന് വല്ല പ്രോബ്ലം ഉണ്ടോ മാതാജി? ചിലർക്ക് അറ്റൻഡൻസ് ഇടാൻ പറ്റുന്നില്ലെന്ന് പറയുന്നു മാതാജി. അപ്പൊ അറിയാൻ വയ്യാത്തവര് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാമായിരുന്നു. അല്ല അറ്റൻഡൻസ് ഇടാൻ പറ്റുന്നില്ല, ലിങ്ക് ഓപ്പൺ ആവണില്ല. ലിങ്ക് ഓപ്പൺ ആവണില്ല മാതാജി? ഓപ്പൺ ആവുന്നുണ്ട് മാതാജി, ഞാൻ നോക്കിയായിരുന്നു ഓപ്പൺ ആവുന്നുണ്ട്. പക്ഷെ അതില് പറയുന്ന മാതാജി അറ്റ് ദിസ് ടൈം യു കനോട്ട് ഓപ്പൺ എന്ന് പറഞ്ഞു. വേണുഗോപാൽ പ്രഭുജിയുടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ മാതാജി, താങ്ക് യു. ഇല്ല, പക്ഷെ ഞാൻ ഓപ്പൺ ആക്കിയപ്പോൾ ഓപ്പൺ ആവുന്നില്ല കേട്ടോ മാതാജി. ഇപ്പൊ ഓപ്പൺ ആവുന്നുണ്ട് മാതാജി, ഞാൻ നോക്കിയായിരുന്നു. പറ്റുണ്ടോ? ഇവിടെ നോക്കട്ടെ. ഉണ്ടെങ്കിലും ഓക്കെ, എനിക്ക് തോന്നി അറിയില്ല. അതായത് ഫസ്റ്റ് ഇട്ട അറ്റൻഡൻസ് ലിങ്ക് ഓപ്പൺ ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്ന രണ്ടാമത്തത് ആദ്യ ഇട്ട അറ്റൻഡൻസ് ലിങ്ക് ഓപ്പൺ ആവുന്നുണ്ട് മാതാജി. മാതാജി എന്റെ ഒന്ന് ഇടണേ. സതീദേവി, എനിക്ക് ഓപ്പൺ ആവണില്ല മാതാജി. ആ ഫസ്റ്റത്തെ അറ്റൻഡൻസിന്റെ ഹരേ കൃഷ്ണ മാതാജി, എനിക്കത് ഓപ്പൺ ആവണില്ല കേട്ടോ മാതാജി. ഇത് ഓപ്പൺ ആക്കിയപ്പോ ഞാൻ ഒരെണ്ണം ഷെയർ ചെയ്തിട്ടുണ്ട്, അത് ഓപ്പൺ ആവണ്ടോ? നോക്കട്ടെ. ഇതില് ചെയ്ത് നോക്കി, ഇത് ചെയ്യണ്ടോ? ഇത് ഓപ്പൺ ആവണ്ടോ? ഇത് ഓപ്പൺ ആവുന്നുണ്ട്. ആദ്യത്തെ ഓപ്പൺ ആവണ്ടായിരുന്നു, പിന്നിട്ട് 2 ഓപ്പൺ ആവണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് ഓപ്പൺ ആകുന്നില്ല. ഇപ്പൊ ഇട്ട അറ്റൻഡൻസ് ലിങ്ക് ഓപ്പൺ ആകുന്നുണ്ട് മാതാജി.
അപ്പൊ നമ്മള് രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞപ്പോ ഭഗവാൻ ആരാന്ന് മനസ്സിലായി. ഭഗവാന് 6 ഭാഗങ്ങളുള്ളത്, അതായത് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇത് പരിപൂർണമായി ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ നമുക്ക് എന്ത് പറയാം? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനാണ്. ഈ 6 ഗുണങ്ങളും ഒരുമിച്ച് ആരിലാണ് ഉണ്ടാവുക? ഭഗവാനിൽ മാത്രമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് കൃഷ്ണനേക്കാൾ ഉത്കൃഷ്ടനായിട്ടും ആരുമില്ല, അദ്ദേഹത്തിന് തുല്യമായിട്ടും ആരുമില്ല. അദ്ദേഹം ആദി ഭഗവാനാണ്. കൃഷ്ണൻ സർവ്വകാരണങ്ങൾക്കും കാരണനുമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നത് നമ്മളെ ബ്രഹ്മസംഹിതയിൽ പറയുന്നത്, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണം ഭഗവാൻ തന്നെയാണ്. സച്ചിദാനന്ദ സ്വരൂപനാണ്, സർവകാരണങ്ങൾക്കും കാരണനും കാരണഭൂതനുമായ ആദിമ പുരുഷനായ ഗോവിന്ദനാണെന്ന് പറയുന്നത്. അപ്പൊ ഈ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് ഭഗവാന് കുറെ അവതാരങ്ങളുണ്ടല്ലോ. പുരുഷാവതാരം, പിന്നെന്താണ് മന്വന്തരാവതാരം, ഗുണാവതാരം, ലീലാവതാരം, ഇങ്ങനെ കുറെ അവതാരങ്ങൾ ഭഗവാന്റെ ഉണ്ട്. അപ്പൊ ആ അവതാരങ്ങളും ഭഗവാനും തന്നെ അംശാവതാരങ്ങളും പിന്നെന്താണ് പൂർണ്ണാവതാരങ്ങളും എല്ലാം ഭഗവാനുണ്ട്. പക്ഷെ ഇതിനെല്ലാത്തിനും ഉത്കൃഷ്ടനായിട്ടുള്ളത് ആര് തന്നെയാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഇപ്പൊ ഭഗവാന് അവതരിച്ച് ഇപ്പൊ നരസിംഹ ഭഗവാൻ ആകാൻ സാധിക്കും, ശ്രീരാമസ്വാമി ആവാൻ സാധിക്കും. പിന്നെ ആരാണ്? കുറെ അവതാരങ്ങളുണ്ട്. ഇപ്പൊ മത്സ്യാവതാരം ഉണ്ട് ഭഗവാന്റെ, പിന്നെ ശ്രീരാമനുണ്ട്, പിന്നെ ആരാണ്? വാമനദേവനുണ്ട്, പിന്നെ നരസിംഹണ്ട്. ഇവർക്കൊക്കെ ശ്രീകൃഷ്ണൻ ഈ അവതാരങ്ങളാവാൻ പറ്റും. പക്ഷെ ഇവർക്കാർക്കും ആരാവാൻ സാധിക്കില്ല? കൃഷ്ണനാവാൻ സാധിക്കില്ല. ശ്രീരാമന് കൃഷ്ണനാവാൻ സാധിക്കില്ല, പക്ഷെ കൃഷ്ണനിൽ നിന്ന് ശ്രീരാമനാവാൻ സാധിക്കും. ഭഗവാൻ കൃഷ്ണന് നരസിംഹ ഭഗവാൻ ആവാൻ സാധിക്കും, പക്ഷെ നരസിംഹത്തിന് ആരാവാൻ സാധിക്കില്ല? ഭഗവാൻ കൃഷ്ണനാവാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ പരിപൂർണനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അത് അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ, അടുത്ത ശ്ലോകം വായിച്ചോളൂ. ക്ലൈബ്യം ആസ്മഗമപാർത്ഥ നൈദത്വയുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ. ഹരേ കൃഷ്ണ. ഹേ പാർത്ഥ, ഹരേ കൃഷ്ണ. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇവിടെ ഭഗവാൻ അർജുനൻ എന്ന് വിളിച്ചിരിക്കുന്ന പാർത്ഥ എന്ന് വെച്ചാൽ എന്താണ്? പൃഥയുടെ പുത്രനാണ് അല്ലെ. പൃഥ എന്ന് വെച്ചാൽ കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പൃഥ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ അർജുനന് പൃഥയുടെ പുത്രൻ പാർത്ഥ എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഇവര് ബന്ധുക്കളാണ് അല്ലെ. അർജുനൻ കൃഷ്ണന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരിയാണ് ആര്? കുന്തി ദേവി. കുന്തി ദേവിയുടെ മകനാണ് ആര്? അർജുൻ. കുന്തി ദേവിയുടെ മകനാണ് അർജുൻ. അപ്പൊ ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ക്ഷത്രിയ പുത്രനാണ് ആര്? അർജുനൻ. ക്ഷത്രിയ പുത്രൻ ആയതുകൊണ്ട് യുദ്ധം ചെയ്യാതിരുന്നാൽ എന്താണ്? പേരിന് മാത്രമേ ആര് ക്ഷത്രിയനാകുന്നുണ്ടാവുള്ളൂ? അർജുനൻ ക്ഷത്രിയനാകുന്നുണ്ടാവുള്ളൂ. ഒരു ബ്രാഹ്മണനാണെങ്കിലും ഒരു ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണന്റെ പുത്രനാണ് എങ്കിൽ കൂടി നീചകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അയാൾ പേരിന് മാത്രമായിരിക്കും ആരാകുന്നത്? ബ്രാഹ്മണനാകുന്നത്. അതേപോലെ തന്നെ ക്ഷത്രിയനായാലും സ്വന്തം ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളും ചെയ്തില്ലെങ്കിൽ അയാൾ പേരിന് മാത്രം ആരായിരിക്കും? ക്ഷത്രിയനായിരിക്കും. അങ്ങനെ ഒരു പേര്, എന്ത് പേരാണ്? ഒരു ചീത്ത പേര് കേൾക്കാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? അർജുനന് അങ്ങനെ ഒരു പേരുണ്ടാവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അർജുനന് ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അർജുനെ പിന്തിരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു മോശമായ ഒരു പേര് അർജുനന് കിട്ടാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? ഇവിടെ ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിച്ചോളൂ മദതി. കഥം ഭീഷ്മമഹം സംഘേ ദ്രോണം ച മധുസൂദന വിഷുഭി പൃഥ്വി യോത്സാമി പൂജാർഹവരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? ഹരേ കൃഷ്ണ.
താങ്ക് യു മാതാജി. അതായത് ഇവിടെ എന്താ പറഞ്ഞ, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, ഈ ഭീഷ്മര് ദ്രോണരും പോലുള്ള ആരാണ് ഇവരൊക്കെ? ആചാര്യന്മാരുടെ സ്ഥാനത്തുള്ളവരാണ് ഇവരെല്ലാവരും അല്ലെ. അപ്പൊ ഇവരൊക്കെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങളെ തിരിച്ചടിക്കാനായിട്ട് എനിക്ക് സാധിക്കുക? കാരണം ഗുരുജനങ്ങളും പൂജയ്ക്ക് അർഹരായിട്ടുള്ള വ്യക്തികളൊക്കെയാണ് എവിടെ നിൽക്കുന്നത്? ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നത്. അപ്പൊ ഇവരൊക്കെ ആയിട്ട് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാല് അർജുനനെ സംബന്ധിച്ച് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അർജുനൻ ചോദിക്കുന്നത്, ഈ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തികളോട് എങ്ങനെയാണ് നമ്മൾ യുദ്ധം ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുക? കാരണം ദ്രോണാചാര്യരാണ് എന്താണ് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് അദ്ദേഹം പഠിപ്പിച്ച ആ അസ്ത്രവിദ്യയും എല്ലാ ആയോധന കലകൾ വെച്ചിട്ട് അവരോട് തന്നെ തിരിച്ച് യുദ്ധം ചെയ്യാന്ന് പറയുന്നത് തെറ്റല്ലേ? എങ്ങനെ അവർക്ക് നേരെ അമ്പ് ചെയ്യുമെന്നാണ് ആര് ചോദിക്കുന്നത് ഇവിടെ? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അടുത്ത ശ്ലോകം വേറെ ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈഷ്യമപി ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരുനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. ഹരേ കൃഷ്ണ മാതാജി. മീനിങ് വായിച്ചോളൂ മാതാജി. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അപ്പൊ ഭഗവാനോട് എന്താ പറഞ്ഞ? അപ്പൊ അത് പറഞ്ഞപ്പോ അതിന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്താ പറയുന്നത് എന്താണ്? ശരിക്കും നമുക്ക് ദുഷ്കൃത്യം ചെയ്യുന്ന വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നതിനും വിവേകം നശിച്ച ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം, അതിന് യാതൊരു തെറ്റില്ല എന്നാ പറയണത്. അപ്പൊ ഇവിടെ അർജുനൻ ഈ പറഞ്ഞതിന് പറഞ്ഞു കൊടുക്കാണ്. കാരണം ദുഷ്കൃത്യം ചെയ്ത ഒരു ഗുരുവാണോ അതല്ലെങ്കിൽ വിവേകം നശിച്ച ഒരു ഗുരുവാണെങ്കിൽ ആ ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കുന്നത് ഒരു തെറ്റല്ല. കാരണം ഭീഷ്മരും ദ്രോണരും എന്താണ് ചെയ്തത്? കാരണം നമുക്കറിയാം ധർമ്മത്തിന്റെ പക്ഷത്തല്ല ആര് നിൽക്കുന്നത്? ദുര്യോധനൻ നിൽക്കുന്നത്. ആ അധർമ്മികൾക്ക് കൂട്ടു നിൽക്കാണ് ആരിവിടെ? ഭീഷ്മരും ദ്രോണരും ചെയ്യുന്നത്. കാരണം സാമ്പത്തികമായിട്ട് പല രീതിയിലും അവർക്ക് സഹായം ദുര്യോധനന്റെ ഭാഗത്തുനിന്ന് കിട്ടിയത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവർക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരാണ്? അവരുടെ കൂടെ നിൽക്കേണ്ടതായിട്ട്, അവർക്ക് ഈ ദുര്യോധനന്റെ കൂടെ നിൽക്കേണ്ടതായിട്ട് വരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗുരുവിനെ, കാരണം ധർമ്മത്തിന് എതിരെ നിൽക്കണം, അധർമ്മികളാണെന്ന് അറിയാം എല്ലാവർക്കും. ആ അധർമ്മികൾക്ക് കൂട്ടു നിൽക്കുന്ന ഗുരുവാണെങ്കിൽ അവരെ നമുക്ക് ഉപേക്ഷിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റും ഇല്ല എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കാരണം അങ്ങനെയുള്ള ഗുരുജനങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം? അവരെ നമുക്ക് ഉപേക്ഷിക്കാം, അവരെ നമുക്ക് ഗുരുവായിട്ട് നമുക്ക് സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വേറെ ആരാ വായിക്കുന്നേ? ഹരേ കൃഷ്ണ. ന ചൈതദ്വിദ്മക്കദരന്നോ ഗരീയോ യദ്വാ ജയേമ യദി വാനോ ജയേയു യാനേവ ഹത്വാ ന ജിജീവിഷാമ സ്ഥേവസ്ഥിതാ പ്രമുഖേതാർത്തരാഷ്ട്രാഃ. വിവർത്തനം. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ഇരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇവിടെ എന്താ പറയണത്? അപ്പൊ യുദ്ധം ചെയ്യാന്നുള്ളത് ക്ഷത്രിയന്റെ ഒരു കടമയാണ്, യുദ്ധം ചെയ്യുക എന്നുള്ളത്. പക്ഷെ ഈ അർജുനൻ ഭഗവാനോട് പറയണ എന്താണ്? ഇപ്പൊ ഇവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ ഇവരെന്നെ തോൽപ്പിക്കുന്നതാണോ ഏതാണ് ശരിയെന്നുള്ളത് ആർക്കും മനസ്സിലാകുന്നില്ല, അർജുനന് മനസ്സിലാകുന്നില്ല. ഇവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ യുദ്ധം ചെയ്യാന്നുള്ളത് ഒരു ക്ഷത്രിയന്റെ കടമയാണെങ്കിലും ഇങ്ങനെ യുദ്ധത്തിൽ എന്ത് ചെയ്യേണ്ടി വരണം? മറ്റുള്ളവരെ ഹിംസിക്കേണ്ടി വരാണ് ചെയ്യണത് അല്ലെ. അപ്പൊ അതിനും നല്ലത് അർജുനൻ ചിന്തിക്കുന്ന എന്താണ്? ഭിക്ഷ യാചിച്ചാലും വിരോധമില്ല എന്നാ. അപ്പൊ അർജുനൻ ആരാണ്? പാണ്ഡുരാജാവിന്റെ പുത്രനാണല്ലോ അർജുനൻ. അപ്പൊ ഒരു രാജാവിന്റെ മകനാണ്. എന്നിട്ട് പോലും അർജുനൻ എന്താ ചിന്തിക്കുന്നത്? അർജുനൻ വിചാരിക്കണ ഭിക്ഷയെടുത്ത് ജീവിച്ചാലും വിരോധമില്ല, പക്ഷെ എങ്കിലും എന്ത് ചെയ്യാൻ താല്പര്യമില്ല? ഇവരെ വധിക്കാനായിട്ട്, ഹിംസ ചെയ്യാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? അർജുനൻ ആഗ്രഹിക്കുന്നില്ല. അർജുനന്റെ ഈ ഒരു മനോഭാവം എന്താണ് പറയണത്? അർജുനന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും എങ്ങനെയായിട്ട് മാറുന്നത്? അത്യന്തം വിവേകശാലിയും സുനീന്ദ്രിയമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്ന് വ്യക്തമാക്കണം. ഒരു ഭക്തൻ മാത്രമല്ല
അർജുനൻ. അതുപോലെ തന്നെ അർജുനനെ ഒരാളെ ഉപദ്രവിക്കാൻ, ഒരു ഭക്തന്റെ പ്രത്യേകതയാണല്ലോ, നമ്മളെ ഉപദ്രവിച്ചാൽ പോലും, നമുക്ക് പല രീതിയിൽ ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയാൽ പോലും തിരിച്ചൊരു തരത്തിലും അവരെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ ആരാഗ്രഹിക്കാറില്ല? ഭക്തന്മാർ ആഗ്രഹിക്കാറില്ല. അത് തന്നെയാണ് അർജുനന്റെ ഇവിടെ കാണുന്നൊരു സ്വഭാവം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോ അർജുനൻ ഭിക്ഷയെടുത്ത് ജീവിച്ചാൽ പോലും അർജുനൻ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല? അവരെ വധിക്കാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുന്നില്ല. അടുത്ത ശ്ലോകം ഞാൻ വായിക്കാം, നിങ്ങൾ പതുക്കെ പതുക്കെ വായിച്ചു പോവാ. कार्पण्यदोषो बहदः स्वभावः पृच्छामि त्वां धर्मसम्मूढचेदः यश्रेयसा निश्चितं ब्रूहि तन्मे शिष्यस्तेहं शाति मां त्वां प्रपन्नम्. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്തെന്ന് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല, അർജുനന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ട ഉപദേശം തന്നാലും, ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ഇപ്പൊ ഇവിടെ ഭഗവാന്റെ അടുത്ത് അർജുനൻ എന്താ പറയുന്നത്? ഇതൊക്കെ പറഞ്ഞപ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നും എന്താണ് ശരിയെന്നും എന്താണ് തെറ്റെന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുകയാണ്, അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അങ്ങ് എനിക്ക് വേണ്ട ഉപദേശം നൽകിയാലും എന്നാണ് ഭഗവാനോട് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പൊ അർജുനന്റെ ഒരു സ്വഭാവം നമുക്കിവിടെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് മാതൃകയായിട്ട് പറഞ്ഞു തരുന്ന ഒരു സ്വഭാവമാണ് അർജുനന്റെ. കാരണം സ്വന്തം തീരുമാനമെടുക്കുക, ജീവിതത്തില് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ സ്വന്തമായിട്ട് തീരുമാനം എടുക്കുന്നതിന് പകരം അർജുനൻ എന്താ ചെയ്യുന്നത്? ഇങ്ങനത്തെ ഓരോ ജീവിത പ്രശ്നങ്ങൾ വന്നപ്പോ അതിന് വഴികാട്ടിയാകാനായിട്ട്, അത് മനസ്സിലാക്കി തരേണ്ട രീതിയിലുള്ള ഒരു വ്യക്തിയെ, ഒരു ആചാര്യന്റെ സഹായം, അങ്ങനത്തെ ഒരു ആചാര്യന്റെ സഹായം സ്വീകരിക്കുകയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാതെ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കടന്നുകൂടി വരാം. ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരുവിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ ശ്രമിക്കണം? നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ സ്വയം തീരുമാനമെടുത്ത് കുഴപ്പത്തിൽ ചെന്ന് ചാടാതെ അങ്ങനത്തെ ഓരോ സന്ദർഭങ്ങൾ വരുമ്പോ നമ്മൾ ആരുടെ സഹായം നേടണം? നമ്മളൊരു ഗുരുവിന്റെ സഹായം തേടണം എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കി തരുന്നത്. കാരണം ഭൗതികമായിട്ടുള്ള പല വിഷമങ്ങളും പ്രശ്നങ്ങളും നമ്മളെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. അങ്ങനെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുമ്പോ നമ്മൾ അതിന് പരിഹാരം നേടേണ്ടത് എങ്ങനെയാണ്? ഒരു ഗുരുവിലൂടെ. നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ, അല്ലാതെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ സാധാരണ നമ്മൾ പറഞ്ഞ പോലെ മൃഗങ്ങളുടെ പോലെ നമ്മൾ ജീവിച്ച് ജീവിതം ലോകത്തിൽ ഈ ഭൗതിക ലോകം ത്യജിച്ചു കഴിഞ്ഞ് നമ്മൾ ആരാണെന്നാ പറയുന്നത്? കൃപണനാണെന്നാ പറയുന്നത്. കൃപണൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിശുക്കന്മാരാണെന്നാണ് പറയുന്നത്. കാരണം ഈ ഭൗതിക ലോകത്തിൽ പല ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ജീവിത പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ജന്മ, മൃത്യു, ജരാവ്യാധികൾ, ഇങ്ങനെ പല രീതിയിലും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കാം. ആ പ്രശ്നങ്ങളെ ബുദ്ധിപൂർവ്വം നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മളൊരു ഗുരുവിലൂടെ നമ്മളത് പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ചെയ്യാതെ നമ്മൾ ജീവിതം ഉപേക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് പറയുന്നത്? നമ്മൾ കൃപണനാണെന്നാണ് പറയുന്നത്. അപ്പോ ഈ ഒരു ശ്ലോകത്തിലൂടെ ഭഗവാനും അർജുനനും തമ്മിലുള്ള ബന്ധത്തിന്റെ ആ ഒരു രീതി മാറാണ്. ഇതുവരെ ഭഗവാൻ ആരായിരുന്നു? സുഹൃത്തായിരുന്നു. ഇത് തൊട്ട് എന്തായി? അർജുനനും ഭഗവാനും ഗുരുവും ശിഷ്യനുമായിട്ട് മാറാണ്. ഇനി ഭഗവാൻ അർജുനൻ എന്ത് ചെയ്യുകയാണ്? ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കല, ജ്ഞാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നഹി പ്രപശ്യാമി മമാപനുത്യാദുച്ഛോകമുച്ഛോഷണം ഇന്ദ്രിയാണാം അവാപ്യ ഭൂമാവ സ്വപ്നമൃത്തം രാജ്യം സുരാണാമതിചാധിപത്യം. ഇന്ദ്രിയങ്ങൾ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളത് പോലുള്ള പരമാധികാരത്തോടെയുമുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. ഇവിടെ അർജുനൻ എന്താ പറയുന്നത്? ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാനുള്ള യാതൊരു ഉപായവും ആർക്ക് കാണാൻ സാധിക്കുന്നില്ല? അർജുനനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലുള്ള പരമാധികാരത്തിലുള്ള ഒരു സാമ്രാജ്യം ലഭിച്ചാൽ പോലും, ആ സാമ്രാജ്യം എങ്ങനെ? നമ്മൾ സ്വർഗത്തിലുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും ഈ ദുഃഖത്തെ അകറ്റാൻ ആർക്കാവില്ല എന്നാ പറയണത്? അർജുനനാകില്ല എന്നാണ് പറയുന്നത്. അർജുനൻ ഫുള്ള് ശാരീരിക ബോധത്തിലാണ് ഇരിക്കുന്നത് ഇപ്പൊ. അർജുനൻ അതുകൊണ്ട് തന്നെ അർജുനന് പരിഹാരം കാണാൻ പറ്റില്ല
സാധിക്കില്ല എന്നുള്ളത് അർജുനൻ ഉറപ്പാണ്. അതുകൊണ്ടാണ് അർജുനൻ ആരുടെ സഹായം തേടുന്നത്? ആത്മീയ ഗുരുവായിട്ടുള്ള ഭഗവാന്റെ സഹായം, കൃഷ്ണന്റെ സഹായം ഇവിടെ വേണമെന്ന് ആവശ്യപ്പെടുന്നത് തന്നെ. കാരണം ഭഗവാന്റെ സഹായം ഇല്ലാതെ, ഒരു ഗുരുവിന്റെ സഹായം ഇല്ലാതെ ഇതിനൊരു പരിഹാരം കാണാനായിട്ട് ആർക്ക് സാധിക്കില്ല എന്ന് മനസ്സിലായി, അർജുനന് മനസ്സിലായി. അപ്പോ ഏതൊരു സമയത്തും നമുക്ക് ജീവിതത്തിൽ നമുക്ക് സ്വയം പരിഹരിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ആരുടെ സഹായം തേടേണ്ടതാണ്? ഒരു ഗുരുവിന്റെ സഹായം തേടേണ്ടതാണ്. അപ്പോൾ നമുക്ക് 100% കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി, ആ ഒരു ആത്മീയ ഗുരു മാത്രമായിരിക്കും നമുക്ക് സഹായത്തിനുണ്ടാവുന്ന. അദ്ദേഹത്തെ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കും. അദ്ദേഹത്തിന് നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാനും നിർദ്ദേശിക്കാനും കഴിയുന്നതാണ് നമുക്ക് ഉറപ്പ് കിട്ടുന്നതാണ്. കാരണം ഒരു ഗുരുവിലൂടെ നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. കാരണം ഈ ആധ്യാത്മിക ലോകത്ത്, ഈ ഭൗതിക ലോകത്തില് നമ്മള് കാണുന്ന ഭഗവാന്റെ പ്രതിനിധിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു. അപ്പൊ നമുക്ക് കാണാനായിട്ട്, ഇപ്പൊ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, പക്ഷെ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരുവിലൂടെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നമുക്ക് നൽകാനായിട്ട് ആ ഗുരുവിന് സാധിക്കും. ആ ഗുരു ആരായി? ഗുരുവിന്റെ ക്വാളിറ്റി പറയുന്നുണ്ട് എങ്ങനെയാണ്? ഒരാള് ബ്രാഹ്മണനാകട്ടെ, ശൂദ്രനാകട്ടെ, സന്യാസിയാകട്ടെ, കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനെങ്കിൽ അദ്ദേഹം പരിപൂർണ വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവായിരിക്കും എന്നാണ് ചൈതന്യ ചരിതാമൃത മധ്യലീലയില് പറയുന്നത്. കാരണം ഏത് കുലത്തിലായാലും, ബ്രാഹ്മണനോ ശൂദ്രനോ സന്യാസിയോ ആരായാലും കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാണെങ്കിൽ, അല്ലാതെ മെറ്റീരിയൽ ലൈഫിൽ ഉണ്ടാവേണ്ട ക്വാളിറ്റീസോ നമുക്ക് ഉണ്ടാവേണ്ട ഡിഗ്രികളൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാണെങ്കിൽ അദ്ദേഹം എന്താണ്? പരിപൂർണനായിട്ടുള്ള വിശ്വാസിനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവായിരിക്കുമെന്നാണ് ചൈതന്യ ചരിതാമൃത മധ്യലീലയിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകാനായിട്ട് സാധിക്കുന്നതാണ് ഭഗവാനോട് പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദുഃഖങ്ങൾ എന്നേക്കുമായിട്ട് അവസാനിക്കണമെങ്കിൽ അർജുനൻ ചെയ്ത പോലെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു ഭഗവാനെ ആശ്രയിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധി ആയിട്ടുള്ള ഒരു ഗുരുവിനെ ആശ്രയിക്കുക തന്നെ വേണം. അങ്ങനെ ആയിരിക്കണം നമ്മൾ കൃഷ്ണാവബോധത്തിന്റെ ഒരു വഴി തന്നെ അതാണ് കൃഷ്ണാവബോധത്തിന്റെ ശരിയായിട്ടുള്ളൊരു വഴിയായിട്ട് നമ്മൾ പറയുന്നത്. പിന്നെ സഞ്ജയ ഉവാച ഏവ മുക്ത ഋഷികേശം ഗുഡാകേശ പരം തപ നയോസ്യ ഇതി ഗോവിന്ദ മുക്ത തുഷ്ണീം ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു, ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണൻ ഉണർത്തിച്ചുകൊണ്ട് മൗനം വീണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞതിന് ശേഷം അർജുനൻ എന്താ ചെയ്യുന്നത്? അർജുനൻ എങ്ങനെ സംബോധന ചെയ്തിരിക്കുന്നത്? പരം തപ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏവ മുക്ത ഋഷികേശം ഗുഡാകേശ പരം തപ. പരം തപ എന്ന് പറയുന്നത് എന്താണ് അർത്ഥാക്കുന്നത്? ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്നാണ് ആര് പറയുന്നത്? ഇവിടെ അർജുനൻ വിളിക്കുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് ഇനി യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അർജുനൻ എന്ത് ചെയ്യാണ്? കൃഷ്ണനെ പറഞ്ഞിട്ട് നീങ്ങി നിൽക്കുകയാണ് ചെയ്യേണ്ടത്, മൗനം പൂണ്ട് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ധൃതരാഷ്ട്രോട് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്, ഇത്രയും പറഞ്ഞ് യുദ്ധം ചെയ്യണില്ല എന്ന് അർജുനൻ ഭഗവാനോട് പറഞ്ഞുകൊണ്ട് നീങ്ങി നിൽക്കുന്നു എന്നാണ് ഈ ഒരു ശ്ലോകത്തില് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നത്. തമു വാചാർഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരൂപയോർ മധ്യേ വിഷീദന്തമിതം വജഃ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പോ വീണ്ടും ഇത് പറഞ്ഞു കേട്ടപ്പോ അർജുനനോട് ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയാണ്, ഇനി ഇത്രയും നേരം എന്താണ് നമുക്കറിയാം, ഇപ്പൊ ആരാണ് ഇവിടെ? ഗുരുവാണല്ലേ ഭഗവാൻ. ആരാണ്? അർജുനന്റെ ഗുരുവാണ്. അപ്പൊ ഇനി അർജുനനോട് ഭഗവാൻ പറയാണ് ചെയ്യുന്നത്. എന്താ പറയുന്നത്? അടുത്ത ശ്ലോകത്തിലാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച അശോജാനന്ന ശോചസ്തം പ്രജ്ഞവാദാംശ ഭാക്ഷസേ ഗദാസൂന ഗദാം സുംചാനാന ശോചന്തി പണ്ഡിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ അർജുനൻ ഇതൊക്കെ പറഞ്ഞു കേട്ടപ്പോ ഭഗവാന് ദേഷ്യം വരാണ് ശരിക്കില്ല. കാരണം നീ സംസാരിക്കുന്നത് കേട്ടാൽ തോന്നുന്നു നീ ബുദ്ധിമാന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്, പക്ഷെ നീ എന്താണ് ആവശ്യമില്ലാത്ത കാര്യത്തെ ചൊല്ലിയാണ് നീ ദുഃഖിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിമാന്മാരെന്താണ് ഒരിക്കലും ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. കാരണം ബുദ്ധിമാന്മാർക്ക് എന്തറിയാം? ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം അറിയാം. അതുകൊണ്ട് അവര് ദുഃഖിക്കാറില്ല. ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചും മരിച്ചു പോയവരെ കുറിച്ചും ദുഃഖിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു, പക്ഷെ അതേസമയം എന്താണ് ഇതിനെ കുറിച്ച് അറിയുന്നവര്, ഇപ്പൊ ആത്മാവ് എന്താണെന്നും ശരീരമാണ് എന്താണെന്നും മനസ്സിലാക്കിയവർ ഒരിക്കലും എന്തിനെ
എന്തിനെ കുറിച്ച് വിലപിക്കാറില്ല? ഈ മരണത്തെ കുറിച്ച് വിലപിക്കാറില്ല. പക്ഷെ അർജുനൻ എന്താണ് ചെയ്യുന്നത്? നീ സംസാരിക്കുമ്പോ ബുദ്ധിമാന്മാരെ പോലെ തോന്നുന്നു, പക്ഷെ നീ പറയുമ്പോ എങ്ങനെയാണ്? ആവശ്യമില്ലാത്ത കുറിച്ച് നീ ദുഃഖിക്കുകയും ചെയ്യുന്നു. കാരണം ബുദ്ധിമാന്മാരാണെങ്കിൽ അവർക്ക് എന്തറിയാം? ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചും ആത്മാവും ശരീരം തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചും എല്ലാം ആർക്കറിയാം? ബുദ്ധിമാന്മാർക്കറിയാം. അതുകൊണ്ട് അവര് ഈ മരിച്ചവരെ കുറിച്ചോ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ ഒരിക്കലും വിലപിക്കാറില്ല. കാരണം നമ്മളെ ശരീരം നമുക്കറിയാം, ശരീരം നശിക്കാനുള്ളതാണ്, അത് മണ്ണില് നശിച്ചു പോകാനുള്ളതാണ് നമ്മുടെ ശരീരം. ആത്മാവാണ് ശാശ്വതം നിലനിന്ന് പോകുന്നത് അല്ലെ? ആത്മാവ് ശരീരം വിട്ട് വേറൊരു ശരീരത്തിലോട്ട് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയ ജ്ഞാനികൾക്ക് ഒരിക്കലും എന്തുണ്ടാകുന്നില്ല? ദുഃഖമുണ്ടാകുന്നില്ല. അതില്ലാത്തത് കൊണ്ടാണ് ആർക്ക് വിഷമം ഉണ്ടാകുന്നത്? ബുദ്ധിമാനെ പോലെ സംസാരിക്കുന്നുണ്ടെങ്കിലും നീ ആവശ്യമില്ലാത്ത ചില ദുഃഖിക്കുന്നു എന്ന് പറയാനായിട്ട് കാരണം അതുകൊണ്ടാണ്. ദേവാഹം ജാതു നാസം നത്വം നേമേ ജനാധിപ നൈവാന ഭവിഷ്യാമ സർവേ വയമതാപരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല. അപ്പൊ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഫസ്റ്റത്തെ നമ്മൾ പോയിന്റ് പറഞ്ഞില്ല, അർജുനന്റെ മൃദുല ഹൃദയത്വം. 5 കാരണങ്ങൾ. ആദ്യത്തെ കാരണം അതായിരുന്നു പറഞ്ഞു, അർജുനന്റെ മൃദുല ഹൃദയത്വം. ഇവരൊന്നും വധിക്കാനായിട്ട് അർജുനന് താല്പര്യമില്ല, വിഷമാണെന്ന് പറഞ്ഞപ്പോ ഇപ്പൊ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുക എന്താണ്? ഫസ്റ്റ് ഇപ്പൊ തന്നെ പറഞ്ഞു, ആത്മാവിനെ ശരീരത്തിനെ കുറിച്ച് നിനക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് നീ ഇത് സംസാരിക്കുന്നത്. ഈ ശ്ലോകത്തിൽ എന്താ പറഞ്ഞു തരുന്നത്? നീയും ഞാനും ഇല്ലാത്തൊരു കാലം ഉണ്ടായിട്ടേ ഇല്ല. ഇപ്പൊ ഇവര് ഈ പറഞ്ഞ രാജാക്കന്മാരും എല്ലാവരും എപ്പോഴും ഉണ്ടായിരുന്നു, അന്നും ഇന്നും എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ സർവേശ്വരനായിട്ടുള്ള ഭഗവാന് അതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കുന്നു, നിനക്കതൊന്നും ഓർക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭഗവാൻ ആരാണ്? സർവോത്കൃഷ്ടനായ പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ. പിന്നെ ആരാണ്? ഭഗവാന് ജനന മരണങ്ങളൊന്നുമില്ല, ഭഗവാന്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല. ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട് അദ്ദേഹത്തിന് നാശം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്തറിയാൻ സാധിക്കും? കഴിഞ്ഞു പോയ കാര്യങ്ങളും വരാൻ പോകുന്ന കാര്യങ്ങളും എല്ലാതും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മള് ജീവാത്മാക്കൾ എന്താണ്? ഒരു ശരീരം മാറി അടുത്തൊരു ശരീരം ആത്മാവ് സ്വീകരിക്കുന്നതോടെ കഴിഞ്ഞ ജന്മത്തിലെ എല്ലാ കാര്യങ്ങളും മറന്നു പോകുന്നത് കൊണ്ട് തന്നെ തന്റെ വ്യക്തിത്വത്തെ കുറിച്ചുള്ള ഒരു കാര്യവും ആർക്കും ഓർക്കാൻ സാധിക്കുന്നില്ല, ഈ ഒരു ജീവാത്മാവിന് ഓർക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഒന്നും അറിയാനും ഓർക്കാനും ആർക്ക് കഴിയുന്നില്ല? ഈ ജീവാത്മാക്കൾക്ക് കഴിയുന്നില്ല എന്നാണ് ഇപ്പൊ അർജുനന് അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഈ രാജാക്കന്മാരും നീയും ഞാനും എല്ലാം മുന്നും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷെ മുന്നുണ്ടായിരുന്ന കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ആർക്കും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് മാത്രമേ ഓർക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. കാരണം ഭഗവാൻ അതീന്ദ്രിയനാണ്. പക്ഷെ നമ്മൾ എല്ലാ ജീവാത്മാക്കളും ആ ശരീരം മാറി വേറൊരു ശരീരത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ട് നമുക്കിതൊന്നും ഓർക്കാനായിട്ട്, നിങ്ങൾക്ക് ഇതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല എന്നിവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ദേഹി നോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതീം. ഇനി അടുത്തതിലൂടെ ഒന്നും കൂടി ക്ലിയർ ആക്കി കൊടുക്കാണ്. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ ഒന്നും കൂടി പറഞ്ഞാണ്, ഒരു ശരീരസ്ഥനായിട്ടുള്ള ഈ ആത്മാവ്, അപ്പൊ ഈ ആത്മാവിന് പ്രവർത്തിക്കാൻ എന്താവശ്യമാണ്? ഒരു ശരീരം ആവശ്യമാണ്. അപ്പൊ ഈ ഒരു ആത്മാവ് ഇവിടെ വന്ന ഒരു ശരീരം സ്വീകരിച്ച് ആ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ശരീരം ബാല്യം വരും, യൗവനം വരും, കൗമാരം വരും, വാർദ്ധക്യം വരും. ഇങ്ങനെ ഓരോ മാറ്റത്തിലൂടെ ആ ശരീരം പോകുമ്പോഴും ഈ ആത്മാവും എന്ത് ചെയ്യാണ്? ഈ ആത്മാവും ഇതേപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ആത്മാവിന് യാതൊരു മാറ്റം വരുന്നില്ല, ശരീരത്തിന് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അങ്ങനെ മാറ്റം വന്ന് ശരീരം മരണശേഷം എന്ത് ചെയ്യും? ആ ശരീരത്തിലെ മരണശേഷം ഈ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് എന്തുണ്ടാകുന്നില്ല? സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ഒരു യുവാവായിട്ടും കുട്ടിയായിട്ടും വൃദ്ധനായിട്ടും ആർക്ക് കാണപ്പെടാൻ? നമ്മുടെ ശരീരത്തിലെ രൂപവ്യത്യാസങ്ങൾ വരാം, പക്ഷെ ആത്മാവോ മാറ്റമില്ലാതെ നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. അപ്പൊ മരണശേഷം ആത്മാവ് പുതിയൊരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിനക്കൊരിക്കലും ഈ ഭീഷ്മരെയും ദ്രോണരെയും ഒക്കെ വധിക്കുന്നു എന്ന് ചിന്തിച്ചിട്ട് നിനക്ക് പ്രയാസപ്പെടേണ്ടത് ആവശ്യമില്ല. നീ എന്താ ചെയ്യണത്? ആ ആത്മാവിനെ ഈ ഒരു ശരീരത്തിൽ നിന്ന് ഇത്തിരി കൂടി നല്ലൊരു ശരീരത്തിലേക്കുള്ള ഒരു മോചനമാണ് എന്ത് ചെയ്യുന്നത്? കൊടുക്കുന്നത്. കാരണം ഈ ശരീരം പഴകി, അപ്പൊ നമുക്ക് അതുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണല്ലേ. അപ്പൊ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ അവര് മരണപ്പെടണമെങ്കിൽ തന്നെ നീ എന്താ ചെയ്തു കൊടുക്കുന്നത്? ഇതിനേക്കാളും നല്ലൊരു ശരീരത്തിലേക്കുള്ള ഒരു മാറ്റമാണ് ആർക്ക് ചെയ്തു കൊടുക്കുന്നത്? ആ ആത്മാവിന് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് നീ സന്തോഷിക്കുകയാണ്
വേണ്ടതെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ നിനക്ക് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ആത്മാവ് ശരീരം എന്തായാലും നശിക്കാനുള്ളത് തന്നെയാണ്. അപ്പൊ ആത്മാവിനെ വേറൊരു നല്ലൊരു ശരീരം കിട്ടി വീണ്ടും പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നീ അതിനെ കുറിച്ച് ഓർത്ത് പ്രയാസപ്പെടേണ്ടത് ആവശ്യമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനെ പറഞ്ഞു കൊടുക്കുന്നത്. 13 അല്ലേ, പിന്നെ 17 ഉള്ളൂ. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യ സാംസിദിശ്വസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് അർജുനൻ പറഞ്ഞത് ഏതായിരുന്നു? ഒന്നാമത്തെ നമ്മള് ഇപ്പൊ കണ്ടു, എന്താണ് ഫസ്റ്റത്തെ മൃദുല ഹൃദയത്വം അല്ലെ, അർജുനന്റെ ആ മൃദുല ഹൃദയത്വത്തിനുള്ള മറുപടിയാണ് ഭഗവാൻ കൊടുത്തത്. എന്താണ്? ഈ ശരീരം എന്ന് പറഞ്ഞാൽ നശിക്കാനുള്ളത് തന്നെയാണ്. ആ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കാണ്. അതെന്തായാലും ആ ശരീരം നശിച്ചു തന്നെ പോകും. അതുകൊണ്ട് നീ അവർക്ക് എന്താണ് കൊടുത്തത്? അവർക്ക് നീ മുക്തിയാണ് കൊടുത്തത്. ഈ ശരീരത്തിൽ നിന്ന് ഇത്തിരി നല്ലൊരു ശരീരത്തിലേക്കുള്ള ഒരു മോചനമാണ് നീ കൊടുത്തത്. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് പ്രയാസപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ അർജുനന്റെ പ്രോബ്ലം എന്തായിരുന്നു? സുഖദുഃഖങ്ങൾ, സുഖാനുഭവങ്ങളായിരുന്നു അർജുനൻ പറഞ്ഞത്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും ഇതൊക്കെ? രണ്ടാമത്തെ പോയിന്റ് സുഖങ്ങൾ അനുഭവിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്, സുഖ അനുഭവങ്ങൾ. അപ്പൊ ഇതിന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന മറുപടി എന്താണ്? ക്ഷണികങ്ങളാണ് സുഖവും ദുഃഖവും. സുഖത്തിന്റെ വരവും പോക്കും എന്താണ്? അത് ക്ഷണികങ്ങളാണ്. അത് ചില സമയത്ത് സുഖമായിരിക്കും, ചില സമയത്ത് ദുഃഖമായിരിക്കും വരുന്നത്. അപ്പൊ ഈ സുഖ ദുഃഖങ്ങൾ എപ്പോഴും ക്ഷണികമായിരിക്കും. അപ്പൊ അത് എന്താണ്? അതൊരിക്കലും സ്ഥിരമായിട്ടുള്ളതല്ല. അപ്പൊ തന്റെ കർത്തവ്യം എന്ന രീതിയിൽ യുദ്ധം ചെയ്യുക എന്നല്ലാതെ അതില് നമ്മൾ എന്ത് ചിന്തിക്കേണ്ട ആവശ്യമില്ല? സുഖവും ദുഃഖവും ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് മഞ്ഞുകാലവും വേനൽക്കാലവും ഒക്കെ പോലെ തന്നെ അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ചിലപ്പോ സുഖമായിട്ട് വരും, ചിലപ്പോ ദുഃഖമായിട്ട് മാറും. അത് ഓരോ സമയത്തും അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നീ എന്ത് ചിന്തിക്കേണ്ട ആവശ്യമില്ല? ഈ ഭൗതിക സുഖാനുഭവങ്ങളെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ എന്താണ്? നമ്മളത് ഓരോരുത്തരുടെ ഇന്ദ്രിയാനുഭൂതിയാണ് അല്ലെ. ഇപ്പൊ എനിക്ക് തോന്നുന്ന സുഖം വേറൊരാൾക്ക് തോന്നുന്ന ദുഃഖമായിരിക്കും, അവർക്ക് തോന്നുന്ന സുഖം എനിക്ക് തോന്നുന്ന ദുഃഖമായിരിക്കും. അത് നമ്മളുടെ ഓരോരുത്തരുടെയും ഇന്ദ്രിയങ്ങളിൽ ഉണ്ടാവുന്ന അനുഭൂതി മാത്രമാണെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അത് മാത്രമല്ല, അത് സ്ഥിരമായിട്ടുള്ളതല്ല. ചില സമയത്ത് സുഖമായിരിക്കും, ചില സമയത്ത് ദുഃഖമായിരിക്കും. ഇതൊരിക്കലും സ്ഥിരമായിട്ടുള്ളതല്ല. പക്ഷെ അത് നമ്മളെ ഇന്ദ്രിയത്തിനുള്ള നമ്മളുടെ അനുഭൂതി മാത്രമാണെന്ന് ഇവിടെ ഭഗവാൻ ക്ലിയർ ആക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് നിന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് നിന്റെ ധർമ്മം. നീ നിന്റെ ധർമ്മം നിറവേറ്റ. അത് ആരുടെ അടുത്തായാലും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കുന്നത്? ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. യം ഹി നാവധയന്ത്യത്തെ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം തീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ ഇവിടെ ഒന്നുകൂടി ക്ലിയർ ആക്കണം എന്താണ്? അപ്പൊ ഈ സുഖദുഃഖങ്ങളില് നമ്മൾ അസ്വസ്ഥനാകാൻ പാടില്ല. രണ്ടിലും സമനില കൈവിടാത്ത, അപ്പൊ സുഖമായാലും ദുഃഖമായാലും ഒരേ അവസ്ഥയിൽ കൊണ്ടുപോകാം. നമ്മള് ബാലൻസ് ചെയ്ത് പോകാം. നമ്മൾ സുഖം ആഗ്രഹിക്കാൻ പാടില്ല, ദുഃഖവും ആഗ്രഹിക്കാൻ പാടില്ല. അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി നിശ്ചയമായിട്ടും എന്തിനു ചെയ്യാൻ സാധിക്കും? മുക്തിക്ക്, മോക്ഷപ്രാപ്തിക്ക് അർഹനായിരിക്കും എന്ന് പറയാണ്. അപ്പൊ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും നമുക്കറിയാം ഈ പ്രശ്നം താൽക്കാലികമാണ്, ഇത് സ്ഥിരമായിട്ടുള്ളതല്ല. ചിലപ്പോ നമുക്ക് സുഖം അനുഭവിക്കാം, ചിലപ്പോ നമുക്ക് ദുഃഖം ഉണ്ടാകാം. ഇത് എത്രയായാലും നമുക്കത് അനുഭവിക്കാനായിട്ടുള്ളത് ക്ഷണികമായിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കി ആ രണ്ടവസ്ഥയിലും, സുഖത്തിലായാലും ദുഃഖത്തിലായാലും, കൂടുതൽ സന്തോഷം പ്രകടിപ്പിക്കാതെ കൂടുതൽ ദുഃഖം പ്രകടിപ്പിക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്തിനു സാധിക്കും? മോക്ഷത്തിന് അർഹതയുള്ളവരായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പിന്നെ ഇതിലൊന്നും കൂടി പറയുന്നുണ്ട്, ചൈതന്യ മഹാപ്രഭു ആരാണ്? ഭഗവാന്റെ ഒരു രഹസ്യമായിട്ടുള്ള അവതാരമാണ് ചൈതന്യ മഹാപ്രഭു അല്ലെ. ചൈതന്യ മഹാപ്രഭു 24-ാമത്തെ വയസ്സിലാണ് സന്യാസം സ്വീകരിച്ചത്. ആ ചൈതന്യ മഹാപ്രഭു 24-ാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ, അതേപോലെ തന്നെ അമ്മ, ഈ രണ്ടുപേർക്കും വേറൊരു ആശ്രയം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഉത്കൃഷ്ടമായിട്ടുള്ള, ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് സന്യാസം സ്വീകരിച്ചത്? ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചത്. അങ്ങനെ ഉത്കൃഷ്ടമായ
ഭൗതികമായ കർത്തവ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ് നമുക്ക് നമ്മൾ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള ഒരു വഴി എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ നമ്മൾ നമ്മൾ പോകെ അധ്യായത്തിൽ പഠിക്കും. നമ്മൾ ശാരീരികമായിട്ടുള്ള തപസ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചില ത്യാഗങ്ങൾ നമ്മൾ ചെയ്താണ് നമുക്ക് അതിലൊരു എന്തുണ്ടാകുന്നത്, ഒരു മുക്തി നേടാം. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചിലപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ത്യാഗങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള വരും. അതാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കി തരുന്നത്. അപ്പൊ 15 ശ്ലോകത്തിൽ നമുക്ക് നിർത്താന്ന് എടുക്കാം. അപ്പൊ ഇത്രയും വരെയുള്ള ശ്ലോകത്തിൽ നമുക്ക് എന്താ മനസ്സിലാക്കി തന്നത്? രണ്ടാമത്തെ അധ്യായത്തില് അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണല്ലേ. കാരണം ഇവരൊക്കെ തന്റെ ബന്ധുക്കളും ആചാര്യന്മാരൊക്കെ ആണെന്ന് പറഞ്ഞപ്പോ ഒന്നാമതൊരു കാര്യം പറഞ്ഞു കൊടുത്തു. എന്താ പറഞ്ഞു കൊടുത്തു? ആദ്യം തന്നെ കാരണം ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ച ഗുരുവിനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. കാരണം ഗുരുക്കന്മാരെ അടുത്ത് യുദ്ധം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ അർജുനനോട് പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ് ഇങ്ങനെയുള്ള ഗുരുക്കന്മാരെ നമുക്ക് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവരെ വധിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോ അർജുനനോട് പറഞ്ഞാണ് കാരണം എന്താണ്, ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം അതെന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. കാരണം ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, ആത്മാവിന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ശരീരം നശിച്ചു പോകുമ്പോ ഈ ആത്മാവ് വേറൊരു ശരീരത്തിലോട്ട് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്കും മരണം സംഭവിക്കുന്നില്ല, ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല. അപ്പോ ആ ഉപയോഗിക്കാൻ കൊള്ളാത്ത ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്കുള്ള ഒരു മോചനമാണ് നീ ചെയ്തു കൊടുക്കുന്നത് എന്നാണ് ആര് പറയുന്നത്? ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ അർജുനന്റെ ആ ഒരു മൃദുല ഹൃദയത്തെ, മറ്റുള്ളവരെ വധിക്കാൻ സാധിക്കാത്ത ഒരു സ്വഭാവത്തിന് ഭഗവാൻ മറുപടി കൊടുക്കുന്നത് അങ്ങനെയാണ്. അതിനുശേഷം പിന്നെന്താണ് അർജുനൻ പറഞ്ഞു സുഖങ്ങള് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിന് പറഞ്ഞു കൊടുത്തത് എന്താണ്? ഈ സുഖവും ദുഃഖം എന്ന് പറഞ്ഞാൽ ക്ഷണികമാണ്. ചില സമയത്ത് സുഖം ഉണ്ടാവും, ചില സമയത്ത് ദുഃഖം ഉണ്ടാവും. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഇന്ദ്രിയങ്ങളുടെ അനുഭൂതിക്ക് അനുസരിച്ചാണ്. ചിലപ്പോ എനിക്ക് തോന്നുന്ന സുഖം നിനക്ക് തോന്നുന്ന ദുഃഖമായിരിക്കും, നിനക്ക് തോന്നുന്ന സുഖം എനിക്ക് തോന്നുന്ന ദുഃഖമായിരിക്കും. അപ്പൊ ഇത് ക്ഷണികവുമാണ്. വേനൽക്കാലവും ശരത്കാലവും മഞ്ഞുകാലവും ഒക്കെ വരുന്ന പോലെയുള്ള വരവുകളാണ് എന്ത്, ഈ പറഞ്ഞ സുഖവും ദുഃഖവും. അത് ചില സമയത്ത് നല്ല സുഖം തോന്നും, നമുക്ക് തിരിച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ദുഃഖം വരും. അപ്പൊ ഈ സുഖവും ദുഃഖവും നമുക്ക് വരുമ്പോ എന്ത് ചെയ്യണം? നമ്മളത് സമഭാവനയോടെ കാണാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്ത് നേടാൻ സാധിക്കും? മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതാണ് ഇന്ന് എടുത്ത ക്ലാസ്സിൽ മെയിൻ ആയിട്ട് പറഞ്ഞ പോയിന്റുകൾ ഇത്രയാണ്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. പഞ്ചാകൽപതരൂപേ